ഹേയ് ഹലോ ഗായ്സ്, ഇറ്റ്സ് മീ വി കെ ഹിയർ. നിങ്ങളുടെ സ്വന്തം വിജീഷാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എവിടെയാണ് എത്തിയേക്കുന്നതെന്ന് മനസ്സിലായോ? അതെ, പാറൂരിൻ്റെ സ്വന്തം അഭിമാനവും അഹങ്കാരമായിട്ടുള്ള സ്ലൈസ് ഓഫ് സ്പൈസ് എന്ന് പറയുന്ന ആ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ എത്തിയേക്കുന്നത് കേട്ടോ. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറത്തിരുന്ന് ഫുഡ് കഴിക്കാനായിട്ടുള്ള നല്ലൊരു ആംബിയൻസ് ഇവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ എൻ്റെ എപ്പോഴത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള വെജിറ്റബിൾ ഫ്രൈഡ് റൈസും പനീർ ബട്ടർ മസാലയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പക്ഷേ ഫോർച്ചുനേറ്റ് ആയിട്ടാണോ അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയണമെന്ന് അറിയില്ല, എനിക്ക് വന്നത് പനീർ ബട്ടർ മസാലയുടെ പകരം ചില്ലി പനീർ ആയിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയൊരു ഖേദം എനിക്കവിടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ഫോർച്ചുനേറ്റ് ആയിട്ടെന്ന് പറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പനീർ ബട്ടർ മസാല അവരെനിക്ക് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് അവിടെ ചില്ലി പനീർ ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസും കൂടി കിട്ടി കേട്ടോ. അപ്പോൾ എന്തൊക്കെ വന്നാലും ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചാൽ കഴിച്ചെന്നുണ്ടെങ്കിലും കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇവനാണ് എൻ്റെ തുറപ്പ് ചീട്ട്. അപ്പോൾ ഇവൻ ഞാൻ പറഞ്ഞ ഒരു പനീർ ബട്ടർ മസാല എൻ്റെ അടുത്ത് എത്തിയതോടെ ഞാൻ വളരെയധികം ഹാപ്പി ആയിട്ടാണ്. അത് നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ സാധിക്കുന്നില്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ വെള്ളമൊക്കെ ഇറക്കി ആ ഒരു ക്യൂബ് ഷേപ്പിലുള്ള ഒരു പനീറൊക്കെ നമ്മുടെ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് ഇട്ട് അത് കഴിക്കുന്നത് മനസ്സിലൊക്കെ വിചാരിച്ച് വെള്ളമൊക്കെ ഇറക്കി നിങ്ങളെ കാണിക്കാതെ ഓരോ എക്സ്പ്രഷനൊക്കെ ഇട്ട് ആ ഒരു പനീറിൽ ഒരു കഷ്ണം എടുത്ത് അത് ഫ്രൈഡ് റൈസിലും ഗ്രേവിയിലും മിക്സ് ചെയ്ത് അങ്ങോട്ട് വായിലേക്ക് വെച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റ് റെസ്റ്റോറൻറ്റ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് എനിക്ക് വളരെയധികം അട്രാക്റ്റീവായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അതിന് ഒരുപാട് കാര്യങ്ങളും ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇവിടുത്തെ ആ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ആംബിയൻസ്, ഇവരുടെ ആ ഒരു സെർവിങ്, പിന്നെ ആ ഒരു ഫുഡിൻ്റെ ആ ഒരു ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും, അതിലുപരി അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും പറയാനായിട്ടില്ല. ഇത് ഈ ഒരു പനീർ ബട്ടർ മസാലയാണ് കേട്ടോ ഇവിടുത്തെ എൻ്റെ ഒരു ബെസ്റ്റ് പാർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു പനീർ ബാക്കിയുള്ള അവിടത്തേനേക്കാളും വെച്ച് നല്ല സോഫ്റ്റ് ആൻഡ് അതുപോലെ തന്നെ ജ്യൂസി ആയിട്ടാണ് നമുക്ക് കിട്ടുക. അതിങ്ങനെ ഒന്ന് അമർത്തുമ്പോൾ അതങ്ങടെ അലിഞ്ഞ് നമ്മുടെ കയ്യിൽ വന്ന് അതിലൊരു ഫ്രൈഡ് റൈസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുത്ത് വായിലേക്ക് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പൊള്ളിയാണ് മക്കളെ, ഒന്നും പറയാനില്ല. പൊള്ളി സാധനം. അപ്പോൾ നമ്മളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡടിയുടെ ഇടയിലും മടിയുടെ ഇടയിലും യാതൊരു കോംപ്രമൈസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നെഞ്ചൊക്കെ ഇരിഞ്ഞു തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും കുടിക്കണം. അപ്പോൾ നമ്മളൊരു മൊയ്റ്റോ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു മൊയ്റ്റോ വന്നത് ഞാൻ ആദ്യം തന്നെ വീഡിയോ എടുക്കുന്നതൊക്കെ മുന്നേ എടുത്ത് കുടിക്കാൻ ചെയ്തു. അത്ര ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ അറിഞ്ഞ് അതവിടെ വെച്ച് പിന്നെ അതിൻ്റെ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മൊയ്റ്റോ, അതും പാഷൻ ഫ്രൂട്ടിൻ്റെ അടിപൊളി സാധനം ഉണ്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാവും. എനിക്ക് ബാക്കിയുള്ളടത്തൊക്കെ ഞാൻ കുടിച്ച് വെച്ച് നോക്കുമ്പോൾ ഇവിടെ കുറച്ചും കൂടി ഒരു ക്വാളിറ്റി അതേപോലെ തന്നെ ഒരു റിഫ്രഷ്മെൻറ്റും തോന്നിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പനീർ ബട്ടർ മസാലയുടെ ആ ഒരു കാര്യം വരുമ്പോൾ ചില സമയത്ത് എനിക്ക് ഇവിടെ റേറ്റ് കുറച്ച് കൂടുതലാണോ എന്ന് തോന്നുമ്പോഴൊക്കെ തന്നെ അവരുടെ ആ ഒരു ടേസ്റ്റ് കാര്യങ്ങൾ നോക്കുമ്പോൾ ആ ഒരു ക്വാണ്ടിറ്റി മെയിനായിട്ട് നോക്കുമ്പോൾ എനിക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ തരാറുണ്ട് കേട്ടോ. ഇൻഫാക്റ്റ് വാല്യൂ ഫോർ മണി അതാണ്. ഞാനെപ്പോഴും ബാലൻസ് വരുന്ന കറിയും സോസൊക്കെ പ്ലേറ്റിലേക്ക് ഇട്ടിട്ടേ പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖവും കാര്യങ്ങളൊക്കെ കഴിയത് ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ പോകാൻ പോകണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. പിന്നെ പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ മറക്കല്ലേ.